എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന കോഴി, ഈ കോഴീനെ കണ്ടറിയാം കോഴി വളരെ ടയേർഡാണ്, എന്തോ ഒരു അസുഖം വന്ന പോലെ കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ ഈ കാണുന്നൊരു പിടക്കോഴി, അതിപ്പോൾ തൊണ്ട കുടഞ്ഞ് ചുമക്കുന്നുണ്ട്. ഈ കോഴിയും സെയിമാണ്. അതിൻ്റെ വായലെന്തോ പ്രശ്നമുള്ള അത് വേംസ് ആയിരിക്കാം, അല്ലെങ്കിൽ കഫ് കെട്ടായിരിക്കാം. അത് നമ്മൾ കുറച്ചുകൂടി ഒബ്സർവ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതേപോലെ തന്നെ ബോഡിയൊക്കെ ടയേർഡായി ക്ഷീണിച്ച് നെഞ്ചുണക്ക് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു സംഭവം, അതായത് നെഞ്ചിൻ്റെ ഭാഗത്ത് ഉള്ള ഇറച്ചിയൊക്കെ പോയി മെലിഞ്ഞുണങ്ങി ഈ കാണുന്ന പോലെ ആവുക. ഈ കോഴി ഇപ്പോൾ കുറേ നാളായിട്ടുണ്ടാവും ഇങ്ങനെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ ഫീഡിൽ ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ ഇതിന് റെസിസ്റ്റൻസ് നേടാം. ഫീഡിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുന്ന വലിയ ചിലവൊന്നും വരാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ വീഡിയോ ലാസ്റ്റായിട്ട് വേറെ 1-2 കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതെൻ്റെ 2ാമത്തെ ചാനലാണ്. അപ്പോൾ ഈ 2ാമത്തെ ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം കാടിനെ കുറിച്ചിട്ടും പക്ഷികളെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തത് ലെയർ പെല്ലറ്റാണ്. ലെയർ പെല്ലറ്റ് എടുക്കാൻ കാരണം ഇത് മുട്ടക്കോഴികൾക്കും കൊടുക്കാം, ലാർജ് സ്കെയിൽ മുട്ടക്കോഴി ചെയ്യുന്നവർക്കും കൊടുക്കാം, അതുപോലെ നമ്മൾ വീട്ടുമുറ്റത്ത് കോഴി വളർത്തുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ലെയർ പെല്ലറ്റ് എടുത്തത്. നിങ്ങൾ ചോളനുറുക്കോ ബാജിറയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ട ഏതിലാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യാം. മിക്സിംഗ് ഒക്കെ സെയിമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം 1,600 kg ആണ്. 1,600 പെല്ലറ്റ് തീറ്റ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ പറയുന്ന സാധനം മിക്സ് ചെയ്യേണ്ടി. പറയുന്ന സാധനം എന്ന് പറയുന്നത് സിമ്പിളാണ്, നമ്മൾ എടുക്കേണ്ടത് എന്താണ് ഞാൻ കാണിച്ചത്. അത് മിക്സ് ചെയ്യേണ്ട ഒരു രീതി കൂടെ ഉണ്ട്. അതാണ് ഇമ്പോർട്ടൻറ്റ്. സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതോ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എന്താണ് ഇതിൽ മിക്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കാണുമ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, വെളുത്തുള്ളിയാണ്. പക്ഷേ ഈ വെളുത്തുള്ളിയാണോ ഇതാണോ ഇത്രയും വലിയ പറയാൻ വന്നത് എന്നിട്ട് എല്ലാവരും സ്കിപ്പ് അടിച്ച് പോകണ്ട. വെളുത്തുള്ളി ആണെങ്കിലും ഇത് മിക്സ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതി അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പം വെളുത്തുള്ളി ആയാലും ഇഞ്ചി ആയാലും എന്ത് സാധനമായാലും ഇതൊക്കെ ഫീൽഡിൽ മിക്സ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതി നമുക്ക് എന്തായാലും പഠിച്ച് അതേ രീതിയിൽ മിക്സ് ചെയ്യണം. എന്നാൽ മാത്രമേ അതിനുള്ള ഗുണം കിട്ടുള്ളൂ. എല്ലാം വെറുതെ ഇപ്പോൾ നമ്മൾ കുറേ വെളുത്തുള്ളി വാരി അതിലിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിതെന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ വെളുത്തുള്ളി പൊടിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. പൊടിച്ചെടുക്കണം പറയാൻ പറ്റില്ല, കാരണം ഉണങ്ങിയതല്ലല്ലോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുക. മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് എടുത്തിട്ട് പേസ്റ്റ് പരുവത്തിലാക്കണം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വെളുത്തുള്ളി, ഒരു 1.5 പീസ്. ഇപ്പോൾ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്, കുറച്ചധികം എടുത്തത്. കാരണം ചെറിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഒരു 3 അതിലധികം ഉണ്ട്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 1 മതി, അല്ലെങ്കിൽ 1.5 പീസോ 2 പീസോ മാക്സിമം മതി ഇത്രയും ഫീഡിലേക്ക്. അപ്പോൾ 1 കിലോ തീറ്റയിലേക്ക് നമുക്ക് ഒരു വെളുത്തുള്ളി തന്നെ, വലിയ വെളുത്തുള്ളി തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ഈ വെളുത്തുള്ളി എടുത്തിട്ട് ഇനി ഇത് മിക്സിയിൽ അരച്ചിട്ടാണ് നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മിക്സി അരക്കുന്നതിന് മുമ്പ് അതിൻ്റെ തോലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ അല്ലികളായിട്ട് എടുക്കാം. ഞാനിത് അരച്ചെടുക്കാൻ കൊണ്ടിട്ട് പിന്നെ വെളുത്തുള്ളി മാത്രം ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് വെളുത്തുള്ളി കാരണം കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് തീറ്റയും കൂടി ചേർത്തിട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പം ഇത് കാണുന്നത് വെളുത്തുള്ളി പ്ലസ് ഇതിൽ നിന്ന് കുറച്ച് തീറ്റ എടുത്ത് മിക്സിയിലിട്ട് അടിച്ചാണ് പിന്നെ ഇതുപോലെ പൗഡറായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതാണ് നമ്മൾ ഫീഡിൽ ചേർക്കേണ്ടത്. അപ്പോൾ ഇത് ഫീഡിൽ ചേർക്കുമ്പോൾ ഇത്രയും തീറ്റയിലേക്ക് ഇത് മൊത്തം ഇട്ടിട്ട് മിക്സായി കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് മിക്സ് ആവില്ല. അത് ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഇതേ ഒരു കാര്യം. പിന്നെ നമുക്ക് കോഴി കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ ഉലുവയും കൂടി പൊടിച്ചിട്ട് നമുക്കിത് ചേർക്കാം. ഉലുവ പൊടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന മോർട്ടാലിറ്റി, അതായത് ചെറിയ പ്രായത്തിൽ കോഴി കുഞ്ഞുങ്ങൾ അസുഖം വന്ന് ചത്തുപോകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് കുറേയൊക്കെ ഉലുവ കൊടുത്താൽ സ്റ്റോപ്പ് ആവും. അതിൻ്റെ കാര്യം കുറേ ഉണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ഞാൻ വെളുത്തുള്ളി പൊടിച്ചതൊരു സൈഡിലേക്ക് ഇട്ട് ഈ തീറ്റയിൽ നിന്ന് കുറച്ച് തീറ്റ എടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. അതായത് ഒരു സൈഡിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഈ മിക്സ് ചെയ്ത തീറ്റയാണ് പിന്നീട് എന്ത് ചെയ്യേണ്ടത്, അത് കുറച്ചധികം ഉണ്ടാവില്ല. അപ്പോൾ അത് മൊത്തം എടുത്തിട്ട് നമ്മൾ ബാക്കി വരുന്ന തീറ്റയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത തീറ്റയാണ് നമ്മൾ കോഴിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് വെച്ചാൽ കോഴിക്ക് പിന്നെ വേംസ് വിരകൾ വരില്ല.
നെഞ്ചുണക്ക് പ്രശ്നം വരില്ല. അതായത് വിരയുടെ കാരണമായിട്ടോ മറ്റ് എന്തെങ്കിലും ബാക്ടീരിയൽ പ്രശ്നങ്ങളായിട്ടോ വരുന്ന വേംസിൻ്റെ പ്രശ്നമായാലും ബാക്ടീരിയൽ പ്രശ്നമാണ് വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ കാഷ്ടത്തിൻ്റെ സ്മെല്ല് കുറയും. വൈറൽ ഡിസീസുകൾക്കെതിരെ നല്ല രീതിയിൽ പ്രതിരോധം കിട്ടും. പിന്നെ ഗേപ്പ് വേംസിനെതിരെ പ്രതിരോധം കിട്ടും. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ ഇതുണ്ട്. നമ്മൾ എത്രത്തോളം ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തീരൂല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കയ്യിൽ കോരി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഇതിലൊക്കെ ചെറിയ ചെറിയ വെളുത്തുള്ളിൻ്റെ പൊടികളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഈ കാണിക്കുന്ന 1.5 കിലോയിൽ മാത്രമല്ല കേട്ടോ, 50ഉം 100ഉം അതിൽ കൂടുതലും കിലോഗ്രാം തീറ്റയിൽ മിക്സ് ചെയ്യാറുണ്ട്. ഈ വീഡിയോ നോക്കി ഞങ്ങൾക്ക് കാണാം. അതായത് 10ഉം 15ഉം ബാഗൊക്കെ തീറ്റ ഇതേപോലെ കൂട്ടിയിട്ടിട്ട് അതിലേക്ക് വെളുത്തുള്ളി മിക്സ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. വെളുത്തുള്ളി ചതച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് എടുത്ത് ആദ്യം കുറച്ച് തീറ്റയിൽ മിക്സ് ചെയ്ത് പിന്നെ ആ തീറ്റ ഇതിലേക്ക് ഇട്ടിട്ട് അത് വീണ്ടും മിക്സ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ലാർജ് സ്കെയിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് മുട്ടക്കോഴിയൊക്കെ വളർത്തുന്ന ആളുകൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. മുട്ടക്കോഴിയുടെയൊക്കെ കാഷ്ടത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഇതിപ്പോൾ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലും വലിയ കോഴിക്ക് കൊടുത്താലൊക്കെ നല്ലപോലെ കഴിക്കും. ഇതിപ്പോൾ എൻ്റെ കോഴിക്ക് കൊടുത്താണ്, കോഴി നല്ലപോലെ കഴിക്കും, കുഴപ്പമൊന്നുമില്ല. അത് ചെറിയൊരു വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ വരും ഈ സാധനത്തിന്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതിന് നമ്മൾ ഇത് കൊടുക്കാം, ഓക്കെ, ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്നത് ആപ്പിൾ സിഡർ വിനെഗർ. അതായത് ആപ്പിളിൽ നിന്ന് എടുക്കുന്ന വിനെഗർ നമുക്ക് കോഴിക്ക് കൊടുക്കാം. അപ്പോൾ ആപ്പിളിൻ്റെ വിനെഗർ നമ്മൾ കോഴിക്ക് കൊടുക്കുമ്പോൾ 5 ml 1 ലിറ്ററിൽ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഈ നെഞ്ചുണക്ക് ഇതുപോലുള്ള അസുഖങ്ങൾ സ്റ്റോപ്പാവും എന്നുള്ളത് ഷുവറാണ്. നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ആപ്പിൾ വിനെഗർ നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും. ഇനി അങ്ങനെ കിട്ടാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കുക. ഏതാണ് നല്ലതെന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുതരാം. ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ ഈ പ്രശ്നം വരുന്നവർ കൊടുത്തു നോക്ക്. കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ അൺസബ് ചെയ്തിട്ട് പോയിക്കോ. കാരണം അത്രയും ഗ്യാരണ്ടിയാണ്. നിങ്ങളൊരു തവണ ഇത് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സംശയമില്ല അത് കാര്യത്തിൽ. ഇനി ഇതുപോലെ അസുഖം വന്ന് ഡൗൺ ആയ കോഴികൾ, ശരീരമൊക്കെ ശോഷിച്ച് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുത്ത് റെഡിയായി, എന്നാൽ ബോഡി അങ്ങ് ഗെയിൻ ചെയ്ത് വരുന്നില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി ലിവർ ടോണിക്കാണ്, ഗ്രോത്ത് പ്രൊമോട്ടറാണിത്. എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഞാൻ പറഞ്ഞുതരാം. കാരണം വെറുതെ പൈസ കളയണ്ട. അത് കൊടുക്കേണ്ട സാഹചര്യം അടങ്ങ് മാത്രമല്ലേ കൊടുക്കേണ്ടുള്ളൂ. കോഴിക്ക് അസുഖം വന്ന് മാറിയിട്ട് ബോഡി വെയ്റ്റ് റിട്ടേൺ വരാൻ വേണ്ടിയിട്ട്, അത് പഴയ പോലെ ആകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പാവുന്ന ഒരു ലിവർ ടോണിക്കാണ്. നോർമൽ കേസിന് കൊടുക്കുക, അല്ലാതെയും കൊടുക്കാം കേട്ടോ. നല്ല സാധനം, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ എന്നെ വിളിക്കുകയോ ചെയ്താൽ നിങ്ങൾക്കിത് ആവശ്യമാണെങ്കിൽ, അതായത് നിങ്ങളുടെ കോഴിക്ക് ഇത് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ബ്രോയിലർ കോഴികൾക്കും ഇത് വെയിറ്റ് കുറവുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വിളിച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് തീറ്റ ബാക്കിയുണ്ട്, അത് അതേപോലെ തന്നെ കെട്ടി വെച്ചാൽ മതി. വേറെ കുഴപ്പങ്ങൾ വരില്ല. 2-3 ദിവസമൊക്കെ അങ്ങനെ നിന്നോളൂ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.